കുട്ടികളെ, നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എപ്പോഴുമുള്ളൊരു സംശയം തീർക്കാൻ പോകുന്നത് എന്ത് സംശയമാണെന്ന് വെച്ചാൽ വൈ എന്ന് പറയുന്ന ലെറ്റർ, അതിനൊരു 3 സൗണ്ട്സ് ഉണ്ട് കേട്ടോ. 3 സൗണ്ട് ഉണ്ട്. നിങ്ങൾ ചില വാക്കുകൾ വായിക്കുമ്പോൾ നമ്മൾ യ എന്ന് വായിക്കാറുണ്ട്, പിന്നെ ഐ എന്ന് വായിക്കാറുണ്ട്, പിന്നെ ചിലയിടങ്ങളിൽ ഇ എന്ന് വായിക്കാറുണ്ട്. ഈ വൈനെ വായിക്കുന്നതാണ്. ഇത് 3 നമ്മൾ വായിക്കാറുണ്ട്. ഇത് എവിടെയൊക്കെ ആണ് നമ്മൾ വായിക്കേണ്ടത്, എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്, എൻ്റെ ഈ ക്ലാസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തണം. കാരണം ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ, ഇനി ഇടുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുവാനായിട്ടും ഇനിയുള്ള വീഡിയോസ് ഒന്നും മിസ്സായി പോകാണ്ടിരിക്കാനായിട്ടും അത് തീർച്ചയായിട്ടും ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, വൈക്ക് 3 സൗണ്ട്സ് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത്? യ, ഐ, ഇ. ഈ 3 സൗണ്ട്സ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതെവിടെയൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം നമുക്ക് വൈയുടെ യ എന്ന് പറയുന്ന കൺസോണൻറ്റ് സൗണ്ട് തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം വൈയുടെ യ എന്ന് പറയുന്ന സൗണ്ട് എവിടെയൊക്കെ, പിന്നെ അതിൻ്റെ ഉദാഹരണം ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. ദേ, ഏറ്റവും ആദ്യം വൈയുടെ യ എന്ന് പറയുന്ന സൗണ്ട്. വൈയുടെ യ എന്ന് പറയുന്ന സൗണ്ട് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? വൈ എന്ന് പറയുന്ന ലെറ്റർ തുടക്കത്തിലാണുള്ളതെങ്കിൽ, തന്നേക്കുന്ന വാക്കിൽ വൈ എന്ന് പറയുന്ന ലെറ്റർ തുടക്കത്തിലാണുള്ളതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വൈ എന്ന് പറയുന്നത് യ എന്ന് വേണം വായിക്കുവാനായിട്ട്. അതുമാത്രമല്ല, ഒരു വാക്കിൻ്റെ ഇടയ്ക്കാണ് ഒരു വാക്ക് ഇങ്ങനെ തന്നിട്ടുണ്ട്, അതിൻ്റെ നടുക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമാണ് വൈ എന്ന് പറയുന്ന ലെറ്റർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്ത് വായിക്കും? യ എന്ന് തന്നെ വായിക്കും. അപ്പോൾ ഒന്നെങ്കിൽ തുടക്കത്തിൽ അല്ലെങ്കിൽ ഇടയ്ക്ക്. ഇവിടെ എവിടെയാണ് വൈ വരുന്നത് അവിടെ നമ്മൾ എന്ത് വായിക്കും? യ എന്ന് വായിക്കും. നമുക്ക് അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം നോക്കിയാലോ? കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ശ്രദ്ധിച്ച് കേട്ടോണേ. അതിൽ ബാക്കിയുള്ള ലെറ്റേഴ്സും കൂടെ വായിക്കാനുള്ളത് പറഞ്ഞു തരും. ഓക്കെ, നോക്കിക്കോളൂ. ഏറ്റവും ആദ്യത്തേത് നോക്കിയേ, എന്താണ്? ഈ ലെറ്റർ നോക്കാം. എന്താണ് ഏറ്റവും ആദ്യം കിടക്കുന്നത്? വൈ ആണല്ലേ. പക്ഷെ എനിക്കത് വായിക്കാൻ അറിയില്ല കേട്ടോ. വായിക്കാൻ അറിയില്ലേ? ഞാൻ നോക്കുകയാണ്. ഇത് എവിടെയാണ് കിടക്കുന്നത്? ആ വാക്കിൻ്റെ, ഇതൊരു ഒറ്റ വാക്കാണ്, ആ വാക്കിൻ്റെ ഏറ്റവും ആദ്യമാണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഉറപ്പിക്കും എന്താണ് യ എന്നാണ് വായിക്കേണ്ടതെന്ന്. യ എ സ്, യെസ്. എങ്ങനെയാണ്? യ എ യെസ്, യെസ്. ഒന്നും കൂടെ വായിക്കണേ. യ എ യെസ്, യെസ്, യെസ്. യെസ് എന്ന് പറഞ്ഞാൽ അതേ അതേ എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് ഓക്കെയാണേ. ഇനി ഞാൻ അടുത്ത വാക്കിലേക്ക് പോവുകയാണ്. ഓക്കെ, അടുത്ത വാക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് വൈ വായിക്കാൻ അറിയില്ല. അതാണ് ആദ്യം കിടക്കുന്നത്. ആദ്യം കിടക്കുന്നു അല്ലേ? ആദ്യം കിടന്നാൽ എന്താണ്? യ എന്ന് വായിക്കും. അപ്പോൾ ഇവിടെ എന്ത് വായിക്കും? യ അല്ലേ? യ. ഈ എങ്ങനെയാണ് നമ്മൾ വായിക്കുക? എ എന്നാണ് വായിക്കുക അല്ലേ? എ എന്നാണ് വായിക്കുക. അപ്പോൾ ഓരോ ലെറ്റേഴ്സും എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ താഴെ കമൻറ്റിലും പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയിലെ കമൻറ്റ് സെക്ഷൻ ഉറപ്പായിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. അതിൽ എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടേക്കും. ആ ക്ലാസ്സൊക്കെ കാണണം കേട്ടോ. അപ്പോൾ യ എ യ ൽ, 2 എൽ ഒന്നിച്ച് എങ്ങനെയാണ് വായിക്കുന്നത്? ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള, അപ്പോൾ അതൊക്കെ ഓർത്തെടുക്കാനുള്ളൊരു അവസരം ഇത്. യ എ യ ൽ ഓ, യെല്ലോ. എങ്ങനെയാണ്? യ എ യ ൽ എൽ ഓ, യെല്ലോ, യെല്ലോ, യെല്ലോ. യെല്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഇവിടെ യെല്ലോ, യ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യെല്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞ കളർ അല്ലേ? മഞ്ഞ, അത് തന്നെയാണ്. ഇനി അടുത്ത വാക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓക്കെയാണേ. അടുത്തത്, ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്കൊരു ആക്ടിവിറ്റി ഉണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് ചെയ്യുകയും വേണം. ഞാനിപ്പോൾ പറയുമ്പോൾ ചെയ്തു തരികയും വേണം. ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, കുറച്ചുകൂടെ വലുതാക്കി തരാം. ഓക്കെ, ആ വാക്ക് നോക്കിയേ, എന്താ കാണാൻ സാധിക്കുന്നത്? വൈ എവിടെയാണ് കിടക്കുന്നത്? ഇടയ്ക്കാണല്ലേ? സത്യം പറഞ്ഞാൽ അത് കറക്റ്റ് നടുക്കാണ് കിടക്കുന്നത്. എന്നാലും ഇടയ്ക്ക് എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ എന്തെന്നാ വായിക്കുക? യ യ എന്നാണ് വായിക്കേണ്ടത്. നോക്കാം. എല്ലിന് എങ്ങനെ വായിക്കുക? ലെയർ. എങ്ങനെയാണ്? ഒന്നും കൂടെ പറയട്ടെ. കൂടെ വായിക്കണേ. ലെയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താണ്, ഒന്നിന് മേലൊന്നായിട്ട് ഇങ്ങനെ ലെയറായിട്ട് അടുക്കി വെക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു എന്താ പറയണ്ടേ, അടുക്കടുക്കായിട്ടുള്ളത്, അതിനെയാണ് ലെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെയാണ്? വായിക്കും. ഈ എങ്ങനെയാ വായിക്കുക? എ. ആർ എങ്ങനെയാ വായിക്കുക? അപ്പോൾ ലേ. വൈ എങ്ങനെ വായിക്കുക? യ. ലെയർ. ഓക്കെ, ഓക്കെ ആണേ? അപ്പോൾ നമ്മളത് വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ച് പഠിക്കാം. ഇനി അടുത്ത് വൈയുടെ അടുത്ത സൗണ്ട് ഏതാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതെങ്ങനെയാണ് വായിക്കാൻ നോക്കാം. വൈയുടെ അടുത്ത സൗണ്ടാണ് എന്താ കാണുന്നത് അവിടെ? ഐ. നമ്മൾ ചിലയിടങ്ങളിൽ ഐ എന്ന് വായിക്കാറുണ്ടല്ലേ. വൈ എവിടെയെങ്കിലും കാണുമ്പോൾ അല്ലേ വൈ എന്ന് പറയുമ്പോൾ ഐ എന്നൊക്കെ വായിക്കാറുണ്ട്. അത് എവിടെയാണ്, എങ്ങനെയാണ് വായിക്കേണ്ടത്, എന്തിനാണ് വായിക്കുന്നത് അല്ലേ? നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വാക്കുകൾ എടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം വൈ നമ്മൾ ഐ എന്നാണ് വായിക്കുന്നത്. അത് എപ്പോഴാണ് വായിക്കുന്നതെന്ന് ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാവേ. ശ്രദ്ധിച്ച് നോക്കണം. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ എന്താണ് ഈ DR നമ്മൾ എങ്ങനെയാണ് വായിക്കുക? DR പഠിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാ? ഡ്ര എന്നാണ് വായിക്കുന്നത് അല്ലേ? ഒരു ഒറ്റ സൗണ്ട് പോലെയാണ് വായിക്കുന്നത്. ഡ്ര എന്ന് പറയുന്ന ഒരൊറ്റ സൗണ്ടിൽ വായിക്കുകയാണ്. അങ്ങനെ ഒരൊറ്റ സൗണ്ടുള്ള, അതായത് ആക്ച്വലി ഒരു മൂന്ന് ലെറ്റേഴ്സ് വരുന്ന വാക്കുകൾ വരികയാണ്. അതിൽ മൂന്നാമത്തെ ലെറ്റർ വൈ ആയിട്ട് വരികയാണെങ്കിൽ നമ്മളതിനെ ഐ എന്ന് വേണം വായിക്കാൻ. എന്തിനെ? ആ വൈ. ഓക്കെ, ഒന്നും കൂടെ പറയാം. ഇവിടെ ഇപ്പോൾ ഡ്ര എന്നാണ് പറയുന്നത്. ഡ്ര എന്ന് പറയുന്നത് ഒരൊറ്റ സൗണ്ടാണ് അല്ലേ? അതിൻ്റെ കൂടെയാണ് വൈ വരുന്നതെങ്കിൽ, അങ്ങനെ ഒരൊറ്റ സൗണ്ടിൻ്റെ കൂടെയാണ് വൈ വരുന്നതെങ്കിൽ നമ്മൾ വൈ എന്തെന്ന് വായിക്കും? ഐ എന്ന് വായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് വായിക്കുക? ഡ്രൈ. ഒന്നും കൂടെ പറയട്ടെ. ഡ്ര ഒരൊറ്റ സൗണ്ടാണ്. ഡ്രൈ എന്ന് പറഞ്ഞാൽ വരണ്ടത് എന്നാണ് അർത്ഥം. വെള്ളമൊന്നും കിട്ടാതെ വരണ്ട കിടക്കത്തിൽ അത്. പിന്നെ എന്താ വേറെ ഉണ്ട്? ഉണങ്ങുക എന്നുള്ളതുണ്ട്. ഇപ്പോൾ എന്താണ്, ഡ്രസ്സൊക്കെ ഉണങ്ങുക, ഡ്രസ്സൊക്കെ ഡ്രൈ ആയി, ഉണങ്ങി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ. ഇനി അടുത്തത് നോക്കാം. എന്താണ് ഈ വാക്ക് നമ്മളെങ്ങനെയാണ് വായിക്കുക? പഠിച്ചിട്ടുണ്ട്. ഫ്ല എന്നാണ് വായിക്കുക അല്ലേ? ഒരൊറ്റ സൗണ്ടായിട്ടാണ് വായിക്കുക. ഫ്ല അല്ലേ? ബ്ലെൻഡിങ്ങിലുള്ളത്. ഫ്ല ഐ ഫ്ലൈ. ഫ്ല ഐ ഫ്ലൈ. ഫ്ലൈ. വൈ എങ്ങനെ വായിക്കുക? ഐ എന്നായിരിക്കും വായിക്കുക ഇവിടെ. അപ്പോൾ ഇവിടെ എന്താണ്? ഫ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? പറക്കുക. അതിനെയാണ് ഫ്ലൈ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഇതെങ്ങനെയാണ് വായിക്കുക? നമ്മൾ ക്ര എന്നാണ് വായിക്കുക അല്ലേ? ക്രൈ എന്ന് പറഞ്ഞാൽ എന്താണ്? കരയുക. ക്രൈ. ഓക്കെ, പഠിച്ചേ. അടുത്ത എന്താണ്? ഇതെങ്ങനെയാ വായിക്കുക? എം എങ്ങനെയാ വായിക്കുക? പറഞ്ഞേ. എന്ന് വേണം വായിക്കാൻ അല്ലേ? അപ്പോൾ ഒരൊറ്റ സൗണ്ട് നിൽക്കുകയാണ് അല്ലേ? എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ സൗണ്ട് നിൽക്കുകയാണ് എങ്കിൽ അതിന് തൊട്ടടുത്താണ് വൈ വരുന്നതെങ്കിൽ ഐ എന്ന് വായിക്കും. അപ്പോൾ എങ്ങനെ വായിക്കും? ഐ മൈ. എങ്ങനെയാണ്? ഐ മൈ. ഒന്നിച്ച് പറയണം കേട്ടോ. അപ്പോൾ എങ്ങനെ പറയും? ഐ മൈ. നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഒന്നിച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട്, കുറച്ച് പതിയെ പറയാൻ നോക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ ക്രൈ കാണിച്ചു തരാം.
ക്രൈ ക്രൈ ഇങ്ങനെ കുറച്ചൊരു ഒന്ന് ഇഴച്ചൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത് പതിയെ പതിയെ ചെറുതാക്കുക. ഫ്ലൈ ഫ്ലൈ, മനസ്സിലായി? ഡ്രൈ ഡ്രൈ, അങ്ങനെ. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഒരൊറ്റ സൗണ്ട്, അതിൻ്റെ അടുത്ത് വൈ വരികയാണെങ്കിൽ ഐ എന്ന് വായിക്കും. ഇനി അടുത്ത് എന്ത് സൗണ്ടാണുള്ളത്? ചിലയിടങ്ങളിൽ നമ്മൾ ഇ എന്ന് വായിക്കാറുണ്ട് വൈനെ. എപ്പോഴാണ് നോക്കാം, വരൂ നോക്കാം. ലാസ്റ്റ് ആക്ടിവിറ്റി ഉണ്ട്, മറന്നു പോരുത്. മൈ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ. മൈ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാണ് അർത്ഥം. മൈ പെൻ, എൻ്റെ പേന. ഓക്കെ, അത്ര തന്നെയാണ്. ഇനി അടുത്ത് നമ്മുടെ സൗണ്ടിലോട്ട് പോവാട്ടോ. ഇത് പറയാൻ വിട്ടുപോയി, അതുകൊണ്ട്. ഓക്കെ, ഇനി വൈയുടെ ഇ എന്ന് പറയുന്ന സൗണ്ട് എപ്പോഴാണ് വരുന്നത് നോക്കാം. വൈ ഇ എന്ന് നമ്മൾ എപ്പോഴാണ് വായിക്കുന്നത്? അവിടെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര വാക്കുകൾ? 3 വാക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ആ 3 വാക്കുകൾ നോക്കാം. നമ്മൾ എന്താ പറഞ്ഞേ? വൈ ഇ എന്ന് വായിക്കുന്നത് എവിടെയാണ്? ഇവിടെ നോക്കുമ്പോൾ നോക്കി, ഏറ്റവും ആദ്യത്തെ വാക്ക് നോക്കാം. എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ് നേരത്തെ പഠിച്ച? ഞാൻ പറയുവാണ്. കൃ ഐ, ക്രൈ എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ കൃ കൃ എന്ന് പറയുന്നത് ഒരൊറ്റ സൗണ്ടായിരുന്നു. അതിൻ്റെ അടുത്താണ് വൈ വരുന്നതെങ്കിൽ, അത് കഴിഞ്ഞിട്ടാണ് വൈ വരുന്നതെങ്കിൽ എന്താണ്? ഐ എന്ന് വായിക്കും. ഒരു 3 ലെറ്ററുള്ള വാക്കൊക്കെയാണ്, അവിടെയാണ് വൈ വരുന്നതെങ്കിൽ നമ്മൾ എന്ത് വായിക്കും? ഐ എന്ന് വായിക്കും. പക്ഷേ 2 അല്ലെങ്കിൽ എന്താണ് 1-ൽ കൂടുതൽ അല്ലെങ്കിൽ 2 സൗണ്ടൊക്കെ വരുന്നു, എന്നിട്ട് ലാസ്റ്റ് വൈ വരുന്നു. 2 സൗണ്ട്സ് അതിന് മുൻപേ വരുന്നു, എന്നിട്ട് ലാസ്റ്റ് വൈ വരുന്നു. അങ്ങനെയാണെങ്കിൽ വൈനെ നമ്മൾ ഐ എന്നായിരിക്കില്ല വായിക്കുന്നത്, ഇ എന്നായിരിക്കും വായിക്കുന്നത്. എന്താണ്? ഇ എന്നായിരിക്കും വായിക്കുന്നത്. ഓക്കെ, പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു ഒറ്റ സൗണ്ട് ആയിരുന്നു, കൃ എന്ന് പറയുന്ന ഒറ്റ സൗണ്ട്. അതുകൊണ്ട് വൈ നമ്മൾ എങ്ങനെ വായിച്ചു? ഐ എന്ന് വായിച്ചു. ക്രൈ എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ക എ ക nd, കണ്ടോ? 2 സൗണ്ട് വന്നു. ക എ ക nd nd. ഇപ്പോൾ 2 സൗണ്ട് വന്നു അല്ലേ? 1 2. എന്നിട്ടാണ് വൈ വന്നത്. അപ്പോൾ എന്താ വായിക്കുക? ഇ എന്ന് വേണം വായിക്കാൻ. അപ്പോൾ എങ്ങനെ വായിക്കും നോക്കാം. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ സിക്ക് ക എന്ന് വായിച്ചു? ഇതിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞു അല്ലേ? സി എപ്പോഴൊക്കെയാണ് ക എന്നും സ് എന്നും വായിക്കേണ്ടത്? എന്തുകൊണ്ട് സ എന്ന് വായിച്ചില്ല, സ എന്ന് വായിച്ചില്ല? സിക്ക് 2 സൗണ്ട് ഉണ്ടല്ലോ, സ് എന്നും ക എന്നും ഉണ്ട്. എന്തുകൊണ്ട് വായിച്ചില്ല? ഓർത്തെടുക്കുക. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ഇവിടെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഇട്ടേക്കാം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇവിടെ സി കഴിഞ്ഞിട്ട് എ വന്നതുകൊണ്ടാണ്, അറിയാലോ എന്തൊക്കെയാണെന്ന് ഓർത്തെടുക്കുക. സി കഴിഞ്ഞിട്ട് ഇവിടെ എ വന്നു, അപ്പോൾ അതുകൊണ്ടാണ് ക ക എന്ന് വായിച്ചത്. ഇവിടെ അയ്യോ ഇയോ വയ്യോ അല്ല. ഓക്കെ, അപ്പോൾ ക എ ക nd കാൻഡ് കാൻഡ്, ഈ കാൻഡി. ഒന്നും കൂടെ നോക്കാം. ക എ ക nd കാൻഡ്, ഈ കാൻഡി. അപ്പോൾ ആ സിയുടേതും പിന്നെ നമ്മൾ ജിയുടേതുണ്ട് കേട്ടോ. ജി എന്ന് പറയുമ്പോഴേക്കും ജ എന്നും വായിക്കാറുണ്ട്, ഗ എന്നും വായിക്കാറുണ്ട്. അതും എവിടെയൊക്കെയാണ് വായിക്കുന്നതെന്നുള്ള 2, അതായത് സിയും ജിയുടെയും ഇതേപോലെയുള്ള ഒരു പ്രശ്നക്കാരനായിട്ടുള്ള സൗണ്ടുകളാണല്ലോ. അത് എവിടെയൊക്കെയാണ് നമ്മൾ വായിക്കേണ്ടതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, തീർച്ചയായും കാണണം. ഞാൻ പിന്നെയും പറയുകയാണ്, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്. അത് ഞാൻ താഴെ ഇട്ടേക്കും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ കമൻറ്റിൽ നോക്കിയാൽ മതിയാവും. ഓക്കെ, ക എ ക nd ഈ കാൻഡി. ക എ ക nd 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 അങ്ങനെ വായിക്കും. nd കാൻഡ്, ഈ കാൻഡി. കാൻഡി എന്ന് പറഞ്ഞാൽ മുട്ടായി അല്ലെങ്കിൽ മിഠായി, അങ്ങനെ വേണം പറയാം. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. അടുത്ത എന്താണ്? ബി എങ്ങനെയാണ് വായിക്കുക? ബ ബ എന്നാണ് വായിക്കുക. ഓരോ ലെറ്റേഴ്സിൻ്റെ സൗണ്ട് നിങ്ങൾ ആ ക്ലാസ് കാണുക കേട്ടോ. ബ ബ ബ ഓ ബോ, ബ ഓ ബോ. ഡ ഡ. ഡി എങ്ങനെ വായിക്കുക? ഡ ഡ എന്ന് വേണം വായിക്കാൻ. അപ്പോൾ ഒന്നും കൂടെ പറയാം. ബ ഓ ബോ ഡ്, ബോർഡ്. ഈ. അപ്പോൾ ഇവിടെ എത്ര വന്നു? ബ ഓ ഡ് 3 വന്നു അല്ലേ? അപ്പോൾ 3 സൗണ്ട്സ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ 1-ൽ കൂടുതൽ വന്നപ്പോൾ വൈ നമ്മൾ എന്ത് വായിച്ചു?
ഇ എന്ന് വായിച്ചു. അപ്പോൾ ഒന്നും കൂടെ പറയാം. ബ ഓ ബോ ഡ ഇ ബോഡി. ബ ഓ ബോ ഡി ബോഡി. ഓക്കെ, ബോഡി എന്ന് പറഞ്ഞാൽ ശരീരം, ദേഹം. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കാം. ശ്രദ്ധിച്ച് കേൾക്കണേ. എ എങ്ങനെ വായിക്കുക? എ എന്നാണ് വായിക്കുക. എ ഇങ് റീ. കണ്ടോ, ഇ എന്ന് വേണം വായിക്കാൻ. എത്ര എന്താണ് സൗണ്ട്സ് വന്നു? എ വന്നു, ഇങ് വന്നു, ഇഴ് വന്നു അല്ലേ? അപ്പോൾ കുറേ വന്നു സൗണ്ട്സ്. അതുകൊണ്ടാണ് വായിക്ക് നമ്മൾ ഇ എന്ന് വായിച്ചത്. ഒന്നും കൂടെ നോക്കാം. എ ഇങ് ഇ ആംഗ്രി. എ ഇങ് ഇ ആംഗ്രി. ആംഗ്രി. കണ്ടോ, ഇങ്ങനെ പതിയെ ഇഴച്ചൊന്ന് വായിച്ച് നോക്കാം. ആംഗ്രി ആംഗ്രി. ഓക്കെ, ആംഗ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഷ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ വൈയുടെ പല സൗണ്ട്സ് നമ്മളിപ്പോൾ നോക്കി. ഇനി ഒരു ആക്ടിവിറ്റി ഉണ്ട്, അവിടെ നമ്മൾ ഒരു 2-3 പുതിയ വാക്കുകളുണ്ട്, അതുകൊണ്ട് നമുക്ക് വായിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ആക്ടിവിറ്റിയിലോട്ടാണ് നേരെ പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ കൂടെ ഇപ്പോഴും ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പും ആണ് വീട്ടിലിരുന്ന്. തീർച്ചയായിട്ടും ചെയ്യണേ. ആക്ടിവിറ്റി നോക്കാം. ഇതാണ് നിങ്ങളുടെ ആക്ടിവിറ്റി. ശ്രദ്ധിച്ച് നോക്കിയേ. കണ്ടോ ആക്ടിവിറ്റി? അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്താണ്, വൈക്ക് എത്ര സൗണ്ട്സ് ഉണ്ട്? 3 സൗണ്ട്സ് ഉണ്ടല്ലേ? വൈക്ക് യു എന്ന് പറയുന്ന സൗണ്ട് ഉണ്ട്, ഐ എന്ന് പറയുന്ന സൗണ്ട് ഉണ്ട്, ഇ എന്ന് പറയുന്ന സൗണ്ട് ഉണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ എവിടെയൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ വാക്കുകൾ ഇതിലെവിടെയൊക്കെ ആയിട്ട് വരും എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ചിലതൊക്കെ നിങ്ങളിപ്പോൾ പഠിച്ചതുണ്ട്, ചിലത് പുതിയതായിട്ടുള്ള വാക്കുകളുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നോക്കണം. ഇതേപോലെ ഞാൻ ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെയുള്ള വാക്കുകൾ കിട്ടുമല്ലോ, അത് നിങ്ങൾ കുഞ്ഞു കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ കുഞ്ഞു പേപ്പറിലാക്കിയിട്ട് എഴുതി വയ്ക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് ഇതേപോലെ വൈക്ക് യു എന്ന് പറയുന്ന സൗണ്ട്, വൈക്ക് ഐ എന്ന് പറയുന്ന സൗണ്ട്, വൈക്ക് ഇ എന്ന് പറയുന്ന സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരച്ച് വയ്ക്കുക. എന്നിട്ട് കിട്ടുന്ന ആ നിങ്ങൾ വെട്ടി വെച്ചിട്ടില്ലേ, അതെടുത്ത് ഓരോന്നിലും എവിടെയാണോ കറക്റ്റായിട്ടുള്ളത് അവിടെ ഇങ്ങനെ എടുത്ത് പ്ലേസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ പാരൻ്റാണ് ഇത് കാണുന്നതെങ്കിൽ അതുപോലെ ഇങ്ങനെയുള്ള വൈ വരുന്ന വാക്കുകൾ ഇതേപോലെ എഴുതിയിട്ട് കുഞ്ഞ് പേപ്പറിലാക്കിയിട്ട് ഇതേപോലെ എഴുതി കൊടുക്കുമ്പോൾ കുട്ടിയെടുത്ത് അത് എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൽ നിന്നും എടുത്ത് കറക്റ്റായിട്ടുള്ള എടുത്ത് വയ്ക്കാൻ പറയണം. അപ്പോൾ അതൊക്കെ ഒരു പുതിയ ആക്ടിവിറ്റിയാണ്, കുട്ടികൾക്ക് അത്രയും ഇഷ്ടപ്പെടും ചെയ്യാനായിട്ട്. കുറേ എഴുതി പഠിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ആകെ ഒരു ഇതാവുന്നത്. ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടികൾക്കത് തലയിൽ ഇങ്ങനെ ഉറച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ കാർഡ്ബോർഡ് ആണ്, അല്ലെങ്കിൽ ഫസ്റ്റത്തെ കട്ടൗട്ടാണ് ക്രൈ, ഞാൻ പറഞ്ഞു. ഓക്കെ, ഇവിടെ എന്താണ്, എങ്ങനെ വായിക്കും? കൃ ഐ അല്ലേ? കൃ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സൗണ്ടാണ്. അത് കഴിഞ്ഞ് വൈ വന്നാൽ ക്രൈ എന്ന് വായിക്കും. ക്രൈ. ഇവിടെ വൈ ഞാൻ എങ്ങനെയാണ് വായിച്ചത്? ഐ എന്നാണ് വായിച്ചത്. അപ്പോൾ ഞാൻ ഈ കട്ടൗട്ട് എടുത്ത് എവിടെ വയ്ക്കും? ഇവിടെ വയ്ക്കും. ഐക്ക് നേരെ വയ്ക്കും. ഇതെടുത്ത് ഞാൻ ഐയുടെ മണ്ടയിൽ ഇങ്ങനെ വയ്ക്കും. ഓക്കെ, അടുത്തത് എന്താണ്? ഞാൻ നോക്കുമ്പോൾ അടുത്ത ഇതാണ് ഞാൻ പറയുന്നത്. നോക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ആയിട്ടാണ് വൈ വന്നേക്കുന്നത്. എങ്ങനെ വായിക്കും? യ എന്ന് വായിക്കും അല്ലേ? ഓ യെല്ലോ എന്നാണ് വായിക്കുന്നത് അല്ലേ? അതെവിടെയായിട്ട് വരും? യ. ഇതെടുത്ത് ഞാൻ എവിടെ വയ്ക്കും? നേരത്തെ ഇതെടുത്ത് എവിടെ വയ്ക്കും? ഇവിടെ വയ്ക്കും. ഓക്കെ, ആ കട്ടൗട്ട് എടുത്ത് ഇവിടെ വയ്ക്കും. ഇനി അടുത്ത വാക്ക് നോക്കുക. എന്താണ്? എന്ന് പറയുമ്പോൾ ഒരൊറ്റ സൗണ്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് വൈ വന്നത്. സോ എങ്ങനെ വായിക്കും? മൈ. ഐ എന്നായിരിക്കും വായിക്കുന്നത് അല്ലേ? മൈ. അപ്പോൾ ഐ എന്നാണ് വായിച്ചത് വൈക്ക് നമ്മൾ എങ്ങനെ വായിച്ച? ഐ എന്നാണ് വായിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇത് കട്ടൗട്ട് എടുത്ത് ഐയുടെ തന്നെ വയ്ക്കും. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഞാൻ പറയാത്ത വാക്കാണ്, നമുക്ക് നോക്കാം. ഹെച്ചിന് എങ്ങനെയാണ് വായിക്കുക? ഹ എന്നാണ് വായിക്കുക അല്ലേ? ഇ. എന്തുകൊണ്ട് ഞാൻ വൈക്ക് ഇ എന്ന് വായിച്ചു? കുറേ സൗണ്ട്സ് വന്നു അല്ലേ അതിന് മുൻപേ ആയിട്ട്? ഹ വന്നു, ആപ്പ് വന്നു അല്ലേ? ഒന്നിൽ കൂടുതൽ വന്നു. അപ്പോൾ ഇ എന്ന് വായിക്കണം. അപ്പോൾ ഇതെവിടെയായിട്ട് വരും? ഈ കട്ടൗട്ട് എടുത്ത് ഞാൻ ഇവിടെ വയ്ക്കും. ഓക്കെ, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പാരൻ്റാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അടുത്ത വാക്ക് നോക്കാം. ബി യോ. കണ്ടോ, വൈക്ക് ഞാൻ എന്താ വായിച്ചത്? യ എന്നാണ് വായിച്ചത്. കാരണം ഇടയ്ക്ക് വന്നതുകൊണ്ട്, വാക്കിൻ്റെ ഇടയ്ക്ക് വന്നതുകൊണ്ടാണ് യ എന്ന് ഞാൻ വായിച്ചത്. ബി യോ
ബിയോണ്ട് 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 എന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞ് എന്നാണ് അർത്ഥം. അതും കഴിഞ്ഞ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷം. അത് നമ്മൾ നോക്കിയിട്ടുണ്ട്. അടുത്ത് ബിയോണ്ട് എന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞ്. അപ്പോൾ ഇതെവിടെയായിട്ട് വരും? യ എന്നാണ് വായിച്ചത് അല്ലേ? അതെവിടെയായിട്ട് വരും? ഇവിടെയായിട്ട് വരും. ഓക്കെ, ആ കട്ടൗട്ട് ഞാൻ അവിടെ വെച്ചു. ഓക്കെ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് വൈയുടെ പലതരത്തിലുള്ള സൗണ്ട്. ഇങ്ങനെ വാക്കുകൾ കിട്ടുമ്പോൾ, പുതിയ പുതിയ വാക്കുകൾ കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഫലപ്രദമായി എങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. പുതിയൊരു വീഡിയോയുമായി ഞാൻ അടുത്ത് വരുന്നതാണ്. അതുവരെ ഇത് നല്ലോണം നോക്കി വയ്ക്കുക. താങ്ക് യു. ടാറ്റാ. അടുത്ത ക്ലാസ്സിൽ കാണാം.